പുകച്ചുരുളുകൾക്ക് ചിത്രപദം തീർക്കാനാകുമെന്ന പരീക്ഷണത്തിലാണ് കോഴിക്കോട്ടെ രമേഷ്. പുകയെ ആവാഹിച്ച് ഒരു ചിത്രപതംഗം പാറിപ്പിക്കുകയെന്ന മായാമോഹം ഇവിടെ വിജയിക്കുന്നു. ചന്ദനത്തിരി എരിയുമ്പോൾ കുട്ടികൾ പുകച്ചുരുളുകളെ കയ്യിലൊതുക്കുവാൻ ശ്രമിക്കാറുണ്ട്. ഏതോ ഒരു രാഗത്തിന്റെ ആരോഹണ അവരോഹണങ്ങൾക്ക് ചുവടുവയ്പ്പിക്കുന്ന രീതിയിലാണ് പുകച്ചുരുളുകൾ. അങ്ങനെ പുകച്ചുരുളുകളെ മനനം ചെയ്ത് ചിത്രമാക്കിയ മഹത്തമാണ് പ്രദർശന സൃഷ്ടികൾ. കോഴിക്കോട് നെറ്റ് മാജിക് ടെക്നോളജീസ് എന്ന സോഫ്റ്റ്വെയർ സ്ഥാപനം നടത്തുന്ന ശ്രീ രമേശ്, രമേശിൻ്റെ ആദ്യത്തെ സംരംഭമാണ് ഈ ഫോട്ടോഗ്രാഫിക് എക്സിബിഷൻ. അദ്ദേഹം പുകയിൽ നിന്ന് രൂപങ്ങൾ ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്തത്. പുക പരന്ന് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കുന്ന ഒന്നാണ്. തൻ്റെ സൂക്ഷ്മമായ ശ്രദ്ധ കൊണ്ട് ഡിജിറ്റൽ ക്യാമറയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അത് ഷൂട്ട് ചെയ്യുകയും അതിൽ നിന്ന് നമ്മളിപ്പോൾ കാണുന്ന ഈ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഈ ഫോട്ടോഗ്രാഫ്സ് രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ ഇതൊരാദ്യത്തെ സംഭവമാണ്. ഈ സ്മോക്ക് ആർട്ട് എന്ന് പറയുന്ന കല ഇവിടെ ആദ്യം പ്രയോഗിക്കപ്പെടുകയാണ്. രമേശിനോട് നമുക്ക് സംസാരിക്കാം. ഈ സോഫ്റ്റ്വെയർ രംഗത്ത് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ രംഗത്ത് ബിസിനസ് ചെയ്യുന്ന താങ്കളെ സംബന്ധിച്ചിടത്തോളം, താങ്കൾ ഇങ്ങനെയൊരു സർഗാത്മക കലയുടെ സാന്നിധ്യമുള്ള ഈ ഫോട്ടോഗ്രാഫിയിലേക്ക് അല്ലെങ്കിൽ ഈ ഇത്തരം ഒരു പെയിൻറ്റിങ്ങിൻ്റെ സ്വഭാവമുള്ള ഒരു ചിത്രകലയിലേക്ക്, സ്മോക്ക് ആർട്ടിലേക്ക് ഇങ്ങനെ തിരിയാനുണ്ടായൊരു സന്ദർഭം എന്താണ്? ഫോട്ടോഗ്രാഫിയിലുള്ള ഒരു താല്പര്യത്തിനെ മുൻനിർത്തിയാണ് അതിലെ പുതിയ ചില പരീക്ഷണങ്ങൾ നടത്തണമെന്നുള്ള ആഗ്രഹത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു സംരംഭത്തിലേക്ക് എത്തിപ്പെട്ടത്. അത് തികച്ചും യാദൃശ്ചികമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം കാഴ്ചയെ എങ്ങനെ അതിൻ്റെ അതിസൂക്ഷ്മ തലത്തിലേക്ക് കൊണ്ടുപോകാമെന്നും കാഴ്ചക്കാരനെ എങ്ങനെ കാഴ്ചയുടെ സൂക്ഷ്മതലത്തിലേക്ക് എത്തിക്കാമെന്നുമുള്ള എന്ന ചിന്തയിൽ നിന്നാണ് ഫോട്ടോഗ്രാഫിയുടെ സാധ്യതകൾ പരീക്ഷിച്ചു തുടങ്ങിയത്. ആദ്യമായിട്ട് അതിൽ പറയുകയാണെങ്കിൽ മാക്രോ ഫോട്ടോഗ്രാഫിയിലാണ് ശ്രമങ്ങൾ തുടങ്ങിയത്. തുടർന്നാണ് അതിലുള്ള നിരീക്ഷണത്തെയും പഠനത്തെയും തുടർന്നാണ് ഈ സ്മോക്ക് ആർട്ട് എന്നുള്ള ഇതിലേക്ക് മാറിയത്. ഈ സ്മോക്ക് ആർട്ട് എന്ന് പറയുന്ന കലാരൂപം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഈ ഫോട്ടോഗ്രാഫ്സിൻ്റെ പ്രദർശനങ്ങൾ അല്ലെങ്കിൽ അത്തരമൊരു ഫോട്ടോഗ്രാഫിയുടെ രീതി വിദേശങ്ങളിലുണ്ട്. അത് നെറ്റ് വഴി നിങ്ങൾ അറിഞ്ഞതിന് ശേഷമാണോ ഈ രംഗത്തേക്ക് വന്നത്, അതോ അതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു ചിന്ത എവിടെയോ ഉണ്ടായിരുന്നു? ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതായിരുന്നു. അതായത് മാക്രോ ഫോട്ടോഗ്രാഫി എന്നുള്ളത് വളരെ നമ്മുടെ സാധാരണ കാഴ്ചയിൽ നിന്ന് പലപ്പോഴും അപ്രത്യക്ഷമായി ആവുന്ന കാഴ്ചകളെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് മാക്രോ ഫോട്ടോഗ്രാഫി. വളരെ ചെറിയ എലിമെൻ്റിനെ പോലും വലുതാക്കി കാണിച്ച് അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ മറ്റു സവിശേഷതകളും നമ്മുടെ കാഴ്ചയിലേക്ക് കൊണ്ടുവരികയാണ് അത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു സാധ്യത ഉപയോഗിക്കുമ്പോൾ എല്ലാ മീഡിയയിലും ഞാൻ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ആദ്യം പരീക്ഷണങ്ങൾ നടത്തിയത് തീ ഉപയോഗിച്ചായിരുന്നു. അതായത് തീ ജ്വാലയാണ്, ആ ജ്വാല ഉണ്ടാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യും, അതൊരിക്കലും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷേ ക്യാമറയ്ക്ക് കഴിയും ആ ജ്വലിക്കുന്ന ജ്വാലയിൽ നിന്നുണ്ടാകുന്ന രൂപങ്ങളെ നമ്മൾ ക്യാപ്ചർ ചെയ്ത് ആവിഷ്കരിക്കാൻ പറ്റും. അതിനെ തുടർന്നുള്ള ശ്രമങ്ങളിൽ നിന്നാണ് വാസ്തവത്തിൽ പുകയുടെ ഒരു സാധ്യത മനസ്സിലാക്കിയത്. ടെക്നോളജിയുടെ സാധ്യത, കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള ധാരണ, നെറ്റ് വഴിയുള്ള ബന്ധങ്ങൾ, ഫോട്ടോഷോപ്പിലുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ അതുപോലെ അതിൻ്റെ സാധ്യതകളെല്ലാം അത് പരമാവധി നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ടെക്നോളജി നമ്മളെ സഹായിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ ടെക്നോളജിയെ തന്നെ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഈ കാഴ്ചയെക്കുറിച്ച് തന്നെയാണ് എനിക്കിതിൽ കൂടുതലും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ടി വി കണ്ടിട്ടുണ്ടാവുക ഉണ്മേശയ്ക്ക് മുമ്പിലായിരിക്കും. നമ്മുടെ മുമ്പിൽ ഒരുപാട് കാഴ്ചകൾ മിന്നി മറിഞ്ഞുകൊണ്ട് അപ്രത്യക്ഷമാവലുണ്ട്. ഒരേ കാഴ്ച തന്നെ എത്രയോ തവണ ആവർത്തിച്ച് കാണലുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞാനൊരു 10-20 കൊല്ലം മുമ്പ് ഒരു 10-20 വയസ്സ് പ്രായത്തിൽ കണ്ട ബെർഗ്മാൻ്റെ 7th സീലിലെ ഒരു ഷോട്ട്, അല്ലെങ്കിൽ വൈൽഡ് സ്ട്രോബെറീസിലത്തെ ഒരു ഷോട്ട്, അത് എപ്പോഴും എന്നെ പിന്തുടരുന്നുണ്ടെങ്കിൽ കാഴ്ചയ്ക്ക് അങ്ങനെ ചില അതിസൂക്ഷ്മ ഭാവങ്ങളുണ്ടെന്നും ആ സൂക്ഷ്മതലത്തിലേക്ക് മനുഷ്യ മനസ്സിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അത് അവൻ്റെ സർഗാത്മതയെ പരിപോഷിപ്പിക്കുമെന്നുള്ള ഒരു തിരിച്ചറിവാണ്. ആ ദിശയിലാണ് ടെക്നോളജിനെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഡിജിറ്റൽ ക്യാമറ അതിന് വലിയൊരു സാധ്യത തുറക്കുന്നു, ശരിയാണ്. അതായത് അതേവരെയുള്ള ക്യാമറയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ക്യാമറയിൽ ഒരു സെക്കൻഡിൻ്റെ 200 അംശത്തിലാണ് ക്യാപ്ചർ ചെയ്യുന്നത്. അത്രയും നമ്മുടെ കണ്ണിന് പവർ ഉണ്ടാവില്ല. നമ്മൾ ഒരു പുക കാണുമ്പോൾ അതിൽ വിരിയുന്ന രൂപങ്ങളും ഭാവങ്ങളും ഒരു ഡിജിറ്റൽ ക്യാമറയിൽ സെക്കൻഡിൽ 200 ക്യാപ്ചർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ സൗന്ദര്യം, അതുപോലെ തന്നെ അതിൻ്റെ സ്വാഭാവികത, ഇതാണ് ഈ സ്മോക്കിനെ മറ്റ് വിഷയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. സ്മോക്കിനെപ്പോഴും വളരെ ഈ അന്തരീക്ഷത്തിൽ അതിൻ്റെ സ്വാഭാവികതയിലാണ് ഇതിൻ്റെ രൂപങ്ങൾ വിരിയുന്നത്. അല്ലെങ്കിൽ അത് വളരെ പുക പോലെ വന്ന് പുക പോലെ അത് അപ്രത്യക്ഷമായി. ഇതിന് മുമ്പ് ചിത്രകലയിൽ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ചിത്രങ്ങൾ വരയ്ക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് കലാപരമായ മറ്റേതെങ്കിലും സർഗാത്മക പ്രവർത്തനങ്ങളിൽ പഠിക്കുന്ന മുൻ കാലത്ത്, പ്രത്യേകിച്ചും ഇവിടെ കോഴിക്കോടിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ അഖിലേന്ത്യാ തലത്തിലുള്ള ചിത്രരചന മത്സരങ്ങൾ നടക്കാറുണ്ട്. സമ്മാനം ആർജിക്കാൻ അല്ലെങ്കിലും അതിൽ പങ്കെടുത്ത പരിചയമുണ്ട്. പിന്നെ അതിനെപ്പറ്റി പറയുമ്പോൾ വരകളെക്കാൾ കൂടുതൽ എന്നെ ആകർഷിച്ചിട്ടുള്ള നിറങ്ങളാണ്. നിറങ്ങൾ കൊണ്ട് കഥ എഴുതാൻ പറ്റുമോ കവിത എഴുതാൻ പറ്റുമോ എന്നുള്ള ഭ്രാന്തൻ ആശയങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ആ പെയിന്റിങ്ങിന്റെ സ്വഭാവം ഇതിനുണ്ട്. അതാണ് താങ്കളെ ആകർഷിക്കുന്നത്. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, പെയിന്റിങ്ങിനോട് അടുക്കുന്ന, സാധാരണ ചിത്രകല മാത്രമല്ല പെയിന്റിങ്ങിനോട് അടുക്കുന്ന, പെയിന്റിങ് തന്നെ ആയിത്തീരുന്ന ഒരു ഫോട്ടോഗ്രാഫി ആണ് അതിൽ സംഭവിക്കുന്നത്. നമ്മുടെ ഈ ടെക്നോളജിയുടെ സാധ്യതകൾ വളരെ സർഗാത്മകമായി ഒരു ആർട്ടിസ്റ്റിൻ്റെ, ഒരു പെയിൻ്ററുടെ മനസ്സുള്ള ഒരു വ്യക്തി അതിനെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന ഇതാണ് വാസ്തവത്തിൽ. അത് തീർത്തും അത് സർഗാത്മകതയുടെ തന്നെ ഒരു ലോകമാണ്. ഈ സാങ്കേതികത്വത്തിൻ്റെ സാധ്യതകളെ സർഗാത്മകത കൊണ്ട് അതിനെ പുതിയ രൂപങ്ങളായി സൃഷ്ടിച്ചെടുക്കുക, അതിനെ സൗന്ദര്യാത്മകമാക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനൊരു ചിത്രപ്രദർശനം, ഇങ്ങനൊരു പ്രദർശനം നടത്തുക എന്നൊക്കെ പറയുന്ന തരത്തിൽ താങ്കളെ സ്വാധീനിച്ചിട്ടുള്ള മറ്റാളുകളുണ്ടാവുമല്ലോ, ആരെ അത് അങ്ങനെ പറയാൻ പറ്റും? ഇങ്ങനെയൊരു പ്രദർശനം നടത്തുക എന്നുള്ളത് ഈ പരീക്ഷണം നടത്തുമ്പോൾ എൻ്റെ അജണ്ടയിൽ ഉണ്ടായിരുന്നത് ആയിരുന്നില്ല. കാരണം അതിൻ്റെ ഒരു ഭംഗിയും സൗന്ദര്യവും ആസ്വദിക്കുകയും അത് മറ്റുള്ളവരെ പകരാൻ വേണ്ടി ഞാൻ തന്നെ എൻ്റെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും അത് കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ട ചില സുഹൃത്തുക്കളാണ് ഇത് പുറത്തേക്കൊരു പ്രദർശനമായി കൊണ്ടുവരാമെന്നും, അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രയാസങ്ങൾ സാമ്പത്തികം അതുപോലുള്ള ഘടകങ്ങളാണ്. അത് ആ സുഹൃത്തുക്കൾ സധൈര്യം ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതൊരു പ്രദർശനം എന്നുള്ള രീതിയിലേക്ക് എത്തിയത്. ഇനി തുടർന്നും ഇതേ രംഗത്ത് തന്നെ ഈ പുകയുടെ സൃഷ്ടിയിൽ തന്നെ അതുപോലുള്ള മറ്റേതെങ്കിലും അങ്ങനെ പുതിയ പ്രോജക്റ്റുകൾ ഉദ്ദേശിക്കുന്നുണ്ടോ? നേരത്തെ ആദ്യമേ സൂചിപ്പിച്ചു ഈ കാഴ്ചയുടെ ഒരു സൂക്ഷ്മതലം ആവിഷ്കരിക്കുക എന്നുള്ള നിലയ്ക്ക് ഏത് മീഡിയവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ നിലയ്ക്ക് 1-2 പ്രോജക്റ്റുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഒന്ന് ഈ വാട്ടർ ഡ്രോപ്സിലുള്ളതാണ്. ഈ പുക പോലെ തന്നെ വളരെ സർഗാത്മകമായി ചെയ്യാൻ പറ്റുന്ന ഈ വെള്ളത്തുള്ളികൾ ഫ്ലാഷ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന അതിൻ്റെ സ്വാഭാവികമായ ആവിഷ്കാരങ്ങൾ. എക്സാമ്പിൾ, നമ്മൾ കടൽ തീരത്ത് പോയാൽ കടലിൻ്റെ തിര കരയിലേക്ക് അടിച്ചു കയറുമ്പോൾ ഉണ്ടാവുന്ന ആ ഫ്ലാഷിങ്, ഇതിലൊക്കെയുള്ള ഒരു പ്രധാന ഘടകം പ്രകൃതിയുടെ സ്വാഭാവികമായ ഒരു സൗന്ദര്യത്തിനെ അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് ആവിഷ്കരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മീഡിയമായി നിൽക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം ഇത് എൻ്റെ ക്രിയയല്ല,
പുകയിൽ നിന്നുണ്ടാകുന്ന രൂപങ്ങളും മറ്റുള്ളതും ഞാൻ കൃത്രിമമായി സൃഷ്ടിക്കുന്നതല്ല, അതിൻ്റെ സ്വാഭാവികമായ തലത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അതിനെ എങ്ങനെ കാഴ്ചക്കാരിലേക്ക് പകരാം എന്നുള്ളതും അത്തരം പ്രകൃതിയുടെ സൂക്ഷ്മഭാവങ്ങൾ നിലനിർത്തുന്ന രീതിയിലേക്ക് ആളുകളുടെ സാമൂഹ്യ ബോധം തന്നെ മാറേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് പോലും. അതുകൊണ്ട് അത് വളരെ പ്രസക്തമാണെന്ന് തോന്നുന്നു. പുകയല്ലെങ്കിൽ വെള്ളം അല്ലെങ്കിൽ മറ്റ് വസ്തുക്കൾ എന്ന നിലയ്ക്ക് മാത്രമേ അതിനെ ഞാൻ എടുക്കുന്നുള്ളൂ. പക്ഷേ പുകയിൽ ഒരു അനന്തമായ സാധ്യതയുണ്ട്. ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. അതുപോലെ നമ്മളൊരു ചിത്രം എടുക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഒരു ശലഭത്തെ ഷൂട്ട് ചെയ്യുന്നത് പോലെയല്ല. ശലഭം അവിടെ നിന്നാൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് സഞ്ചരിക്കുന്നൊരു സാധനമാണ്. ഒന്നിൽ നിന്ന് തുടങ്ങി ഒന്നിലേക്ക് രൂപം മാറി മറ്റൊന്നിലേക്ക് പടർന്ന് അങ്ങനെ ഒരേ നിമിഷം തന്നെ പല രൂപങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മീഡിയമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ കൂടുതൽ പ്രാധാന്യത്തോടു കൂടിയിട്ട് ഫോക്കസ് ചെയ്തത്. ഈ ചിത്രങ്ങളുടെ വിൽപ്പനയെക്കുറിച്ച് ഉള്ള താങ്കളുടെ ധാരണ എന്താണ്? അതായത് സ്മോക്ക് ആർട്ട് ഫോട്ടോഗ്രാഫിയിലെ കേരളത്തിലെ ആദ്യത്തെ പ്രദർശനമാണിത്. ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പ്രദർശനം, എന്നെ സംബന്ധിച്ചിടത്തോളം ഫോട്ടോഗ്രാഫി പ്രദർശനത്തിലെ ആദ്യത്തെ പ്രദർശനം. അത് ഈ പ്രാധാന്യങ്ങളെ മുൻനിർത്തി ഈ പ്രദർശനത്തിൽ നിന്നുള്ള ആദ്യ ചിത്രത്തിൻ്റെ വിൽപ്പന, അതിൽ നിന്നുള്ള വരുമാനം ഒരു സാമൂഹ്യ സേവനത്തിന് വിനിയോഗിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതിനുവേണ്ടി ഞാൻ തിരഞ്ഞെടുക്കുന്നത് കോഴിക്കോടിൻ്റെ തന്നെ പ്രത്യേകതയായ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിനെയാണ്. ക്യാൻസറും അതുപോലുള്ള മാറാരോഗങ്ങളുമുള്ള ആളുകൾക്ക് വേണ്ടി സ്വാന്തന ചികിത്സ നടത്തുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന് വേണ്ടിയായിരിക്കും ഇതിലെ ആദ്യ വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിൽപ്പന ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും ആർക്കും വാങ്ങാവുന്ന തരത്തിൽ ഒരു ഓൺലൈൻ ലേലത്തിലൂടെയായിരിക്കും ചെയ്യുന്നത്. അതായത് എൻ്റെ മെയിലിലേക്ക് ആരാണോ കൂടുതൽ തുക 1 രൂപ വിലയിട്ട് അതിൽ നിന്നും ആരാണോ കൂടുതൽ തുക കോട്ട് ചെയ്യുന്നത് അവർക്കായിരിക്കും ആ ചിത്രം സമ്മാനിക്കുക. മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരിക്കും. ഇങ്ങനെ എടുക്കുന്ന ഇത് പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫി പിക്ചറായതുകൊണ്ട് ഒരൊറ്റ പ്രിൻ്റ് മാത്രമേ നമ്മൾ അതിൽ നിന്ന് എടുക്കുള്ളൂ. അതിൻ്റെ കോപ്പിറൈറ്റ് അടക്കം മുഴുവൻ അവകാശവും ഈ വാങ്ങുന്ന ആൾക്ക് പോകുന്ന വിധത്തിലായിരിക്കും അതിൻ്റെ വിൽപ്പന സംവിധാനം ചെയ്യുക. ഇതിൽ നിന്ന് പരമാവധി തുക ഈ ക്ലിനിക്കിന് ലഭിക്കാവുന്ന രീതിയിൽ 1 മാസത്തോളം ഓൺലൈൻ പ്രചരണം നടത്തിയായിരിക്കും ഈ വിൽപ്പന നടത്തുക. വളരെ ഫ്ലെക്സിബിളായ ഒരു മീഡിയം എന്നുള്ള നിലയ്ക്കാണ് പുകയെ രമേശ് സ്വീകരിക്കുന്നത്. അതുപോലെ പ്രകൃതിയിലെ വളരെ സൂക്ഷ്മമായ ചലനങ്ങളുടെ വളരെ സൂക്ഷ്മമായ ഭാവങ്ങളെ കണ്ടെത്തുകയും അത് ആവിഷ്കരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു വളരെ ആഴമുള്ള ഒരു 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 കലാകാരൻ്റെ കാഴ്ചപ്പാട് അദ്ദേഹത്തിൽ വളർന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ഇനിയും ഇതുപോലുള്ള വളരെ അപൂർവമായ രചനകൾ നമുക്ക് പ്രതീക്ഷിക്കാം.